ജനറൽ മെറ്റലർജിയുടെ ഡിഫറൻറ്റ് പ്രൊസീജിയേഴ്സ് അല്ലെ ഡിഫറൻറ്റ് സ്റ്റെപ്സ് ആണ്. അവസാനം പറഞ്ഞെന്തായിരുന്നു, നമ്മളെ ഓർഡർ റസ്റ്റിംഗ് കഴിഞ്ഞു, പിന്നെന്താണ് അതിന് ഡിഫറൻറ്റ് പ്രോസസ്സ് പറഞ്ഞു. അതിനുശേഷം റോസ്റ്റിംഗ് കാൽസിനേഷൻ സ്മെൽറ്റിംഗ് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ. ദറ്റ് ഈസ് ഹീറ്റിംഗ് ദ പ്യൂരിഫൈഡ് ഓർ എറ്റ് എ ഹൈ ടെമ്പറേച്ചർ ഇൻ ദ പ്രസൻസ് ഓഫ് സർട്ടൻ റിഡ്യൂസിംഗ് ഏജൻസ് യൂഷ്വലി ഇൻ എ ബ്ലാസ്റ്റ് ഫർണസ് ഓർ ഇൻ എ റിവർബറേറ്ററി ഫർണസ്. നമ്മൾ പറഞ്ഞു സ്മെൽറ്റിംഗ് ആൻഡ് സ്മെൽറ്റിംഗ് ദ മെറ്റൽ ഓക്സൈഡ്സ് ജനറലി ആർ റിഡ്യൂസ്ഡ് ഇൻ ടു ദി മെറ്റൽ ബൈ കാർബൺ ഓർ ബൈ കാർബൺ മോണോക്സൈഡ് ഓർ ബോത്ത്. So when the metal oxide reacts with, for example, Fe2O3 react with the carbon, you can see it is reduced to the methane and a carbon monoxide. This carbon monoxide again is reducing agent, yes, which can reduce again the remaining Fe2O3. So both the carbon and the carbon monoxide are reducing agents. We are using carbon mainly, and carbon is in the form of nanerthu kanyavasi parnu coal or coke. Coal coke rendu kal parathil coal veikum thensathu coke veikum. Coal il ninnana nammale coke undakkunnathu. Coal distillation nadathi kani avasaram varuna residue aanu coke ennu parayunnu. Mishayile coal il oru paar organic material undu, appo adine nalla strongly heat verde heat in the absence of air coal is heated strongly. അതിനൊരു വാക്ക് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്, ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ. കോൾ നടത്തി കഴിഞ്ഞാൽ ഇറ്റ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു ഫൈനലി ഇൻ ടു കോക്ക്. ഓഫ് കോഴ്സ് ആഫ്റ്റർ റിവോൾവിംഗ് ലാർജ് നമ്പർ ഓഫ് ഡിഫറെന്റ് ഫ്രാക്ഷൻസ് ഫൈനലി ദ റെസിഡ്യൂ ലിഫ്റ്റ് ബിഹൈൻഡ് ഇസ് കോക്ക്. അത് കാർബൺ ആണ്, ഇത് കാർബൺ ആണ്, ഇത് കാർബൺ ആണ്. ദിസ് ഇസ് സം വാട്ടർ പ്യുവർ ഫോം ഓഫ് കാർബൺ ബിക്കോസ് ഇറ്റ് ഈസ് ഒബ്ടെയ്ൻഡ് ബൈ റിമൂവിംഗ് മെനി തിങ്സ് ഫ്രം കോൾ. ബട്ട് അതിനെപ്പറ്റി നമ്മൾ വേറാണ്ട, രണ്ടാമത് കാർബൺ ആണ് മനസ്സിലാക്കുക. ആ കാർബൺ എന്താവും, carbon will reduce a metal oxide except getting reduced oxidized into carbon monoxide still can reduce a metal oxide getting converted into carbon dioxide. Smelting, ee smelting process kuda mekkuvaadu nammude purification kadinjalum oru vaadu impurities adakke gang undavu. Aa gang inde ayyavasan paranjirthe avade irunnu aa gang in nature and depending on the nature of the gang we add some flux so that the flux will react with the gang to form the slag. An example we have given today, the nature of the flux or the substance that is added to remove the gang is called flux, and the nature of the flux depends on the nature of the gang. We have seen that if the gang is acidic then we use a basic flux, and if the gang is basic we use a acidic flux. So that these you can react. An example we have given, sadharana gathiyile oxide kaanuna gang impurity ennu parayanale acidic impurities pradhanamayite endane silica or phosphorus sugar oxide roopathil undavu mathilayile idokke acidic aanu adhe samayathe basic impurity kaanunnathu lime kaanum mathilayile metal oxides ചിലപ്പോൾ അയൺ ഓക്സൈഡ് കാണും, ഇതൊക്കെ ഗ്യാങ് ആയിട്ട് കാണും. അപ്പൊ ഇതാണ് ഈ ടൈപ്പ് ആണ്, അതായത് നമുക്കറിയാം ഇതൊരു മെറ്റൽ ഓക്സൈഡ്സ് ആർ യൂഷ്വലി എസ് സോറി ബേസിക് ആൻഡ് നോൺ മെറ്റൽ ഓക്സൈഡ് സിലിക്കൺ ഫോസ്ഫറസ് നോൺ മെറ്റൽ ആണ്, ദേ ആർ ആസിഡിക്. അപ്പോൾ ഇമ്പ്യൂരിറ്റി ഗ്യാങ് ആസിഡിക് ആണെങ്കിൽ നമ്മൾ ബേസിക് ഫ്ലക്സ് ചേർക്കും, ഗ്യാങ് ബേസിക് ആണെങ്കിൽ നമ്മൾ അസിഡിക് ഫ്ലക്സ് ചേർക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ ഇതായി ഉണ്ടാവുന്നതാണ് നമ്മൾ ചേർക്കുന്ന സാഹചര്യം തന്നെയാണ് ഏകദേശം, വലിയ വ്യത്യാസമൊന്നുമില്ല. സോ ഇഫ് സപ്പോസ് ഇഫ് ദ ഓൾ കണ്ടെയ്ൻസ് മെയിൻലി ഫോസ്ഫറസ് ആസ് ദി ഗ്യാങ് ഫോസ്ഫറസ് ബി കൺവേർട്ടഡ് ഇവിടെ റോസ്റ്റിംഗ് കാൽസിലേഷനും പ്രോസസ് മിക്കവാറും പ്യൂർ റോട്ടന്റെ രൂപത്തിലായിട്ടുണ്ടാവും, മനസ്സിലായില്ലേ. ആൻഡ് സോ ഇറ്റ്സ് എ അസിഡിക് ഗ്യാങ്. സോ വി ആർ ഹാവിംഗ് എ ബേസിക് ഫ്ലക്സ്, അപ്പൊ ഇത് ഗ്യാങ് ആണ്. So we add S. Lime as the flux, so that it is converted into Ca3PO4 twice calcium phosphate, which is the slag. So balance here again, we can write down 6 CaO plus
P4 what I am giving 2Ca3PO4 twice. Okay, this is the gang, that is the ability person along with the ore that is to be removed. So this is the flux that we are adding during smelting. Reduction process today, so we are the smelting in the process. So that it is a basic substance react with this acidic substance forming the slag. This slag in the material, slag will be usually having a low point, low melting point, and it will be in the molten state with a low density, so that almost always the slag will be formed as a separate layer, molten layer, which float above the molten metal. Is melting reduced in the metal. The metal oxide is reduced into the metal, and the metal will be almost invariably in the form of a liquid because we are heating to a very high temperature. The temperature much above the melting point of the metal. So that the molten metal is formed at the bottom, above which will be as floating a layer of a slag which can be removed. രണ്ട് ലെയർ ആയിട്ട് നിൽക്കും, രണ്ട് മിസിബിൾ അല്ല, മനസ്സിലായില്ല. മോട്ടർ അയൺ, നമ്മൾ അയൺ അയൺ മെറ്റലർജി ആണെങ്കിൽ ഫോസ്ഫറസ് ഉണ്ടെങ്കിൽ എന്താവും, ഇതുപോലെ സ്ലാഗ് ആവും. മോട്ടർ അയൺ നമ്മുടെ ബ്ലാസ്റ്റ് ഫർണസിന്റെ അടിയിൽ കഴിഞ്ഞ നമ്മൾ കാണും, ബ്ലാസ്റ്റ് ഫർണസിന്റെ അടിയിൽ നമ്മുടെ മോട്ടർ മെറ്റൽ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ കാണും. പിന്നെന്താണ് സ്ലാഗ്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒന്ന് ഇത്രത്തോളം ആയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, ഇതിന്റെ മോളിൽ നിന്നുണ്ടാവും സ്ലാഗ് ഉണ്ടാവും, ഇതിന്റെ മോളിൽ നിന്നുണ്ടാവും മെറ്റൽ, ഇതിന്റെ താഴെ നിന്നുണ്ടാവും മെറ്റൽ. ഞാൻ പറഞ്ഞ both in the molten stage, but the metal is having a greater density, so it will be below and a slag will be floating above. This can be tapped out from this way. ഇതിനെ കൂടി എന്ന പുറത്തേക്ക് എടുക്കും, മെറ്റൽ നാം ഇതിനെ കൂടി പുറത്തേക്ക് എടുക്കും. മനസ്സിലായില്ല, അതാണ് slag. മനസ്സിലാണെന്ന് പറയുന്നത്. So during smelting, depending on the, അതായത് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കുക, അതിൽ എന്താ ഉണ്ടെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം എല്ലാം നമ്മൾ ഓരോ ഓറിന്റെ സോഴ്സ് അനുസരിച്ച് നമ്മൾ മൈൻഡ് ചെയ്യുന്ന സ്ഥലത്തിനനുസരിച്ച് പല ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവാം. അതൊരു പരിധിയാണ് നമ്മുടെ ഈ റോസ്റ്റിങ്ങും കൾസിനേഷനും ആദ്യത്തെ പ്യൂരിഫിക്കേഷൻ കഴിയുമ്പോൾ പിന്നെ ബാക്കി ഉണ്ടാവും ഗ്യാങ്. ആ ഗ്യാങ്ങിനെ റിമൂവ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്ലക്സ് ആയിട്ട് നമ്മൾ ഇപ്പോൾ ഫ്ലക്സീസ് ആണ് ഇതിനോട് റിമൂവ് ദി ഗ്യാങ്. ആൻഡ് ആഡ് നമ്മൾ ഇത് നമ്മൾ ഇഷ്ടമാണ്, ഇത് നമ്മൾ ഇഷ്ടമല്ല, കാരണം അതിലുള്ളതാണ്. അതിൻ്റെ മാറ്റം നമ്മൾ എന്തെങ്കിലും നമ്മൾ തീരുമാനിക്കുക. ചിലപ്പോൾ അതിലുള്ളത് ഡൈമാണ്, അതിൽ ഇമ്പ്യൂരിറ്റി ആയിട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ സിലിക്ക ചേർത്തേക്കുക. അപ്പോൾ എന്താവും, Ca+SiO2. അവിടെ CaO ഇസ് ദി ഗ്യാങ്, this is the flux, and CaSiO3 is the slag. Avada calcium silicate aanu slag aayittu varu, manasilayilla. Here we are adding silica, sadharana boolean aanu, as the flux nammal porthu edeyunu. Adil endha ulladhu, adilulladhu gang aayittu calcium, adha nam remove cheyyundu. So if you want to remove calcium oxide, we are adding silica. Appo fluxum gangum slagum, manasilayilla. Gang aanu nammal impurity, ഫ്ലക്സ് ആണ് നമ്മൾ അതിന് റിമൂവ് ചെയ്യാൻ വേണ്ടി ആഡ് ചെയ്യുന്നത്. ആ ഫ്ലക്സ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അത് ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഡിപ്പെൻഡിംഗ് ഓൺ ദി നേച്ചർ ഓഫ് ദി ഗ്യാങ്. ഇഫ് ദ ഗ്യാങ് ഈസ് അസിഡിക്, ദാറ്റ് ഇസ് വിച്ച് ഇസ് എസ് നോൺ മെറ്റൽ ഓക്സൈഡ്, ദെൻ വി ആർ ആഡിങ് എ ഫ്ലക്സ് വിച്ച് ഇസ് ബേസിക്, ദാറ്റ് ഇസ് എ മെറ്റൽ ഓക്സൈഡ്. മെറ്റൽ ഓക്സൈഡ് നമ്മളിവിടെ ആഡ് ചെയ്തുകൊണ്ട് ബേസിക്, മറ്റേ അസിഡിക് ആണ് മാറി പോയി, മനസ്സിലായി. അപ്പോൾ ഫ്ലക്സും ഗ്യാങ്ങും സ്ലാഗും എന്നാണ് മനസ്സിലാക്കുക. ആൻഡ് സ്ലാഗ് ഇസ് റിമൂവ്ഡ് since it floats always at the top of the molten metal, it can be removed easily, can be skimmed off. Appo nammal thatti maatiyide nalla pure metal irukku, adaane nammude endane smelting ennu parayunnu. Appo ee moonu step kala krithyamayittu manasilakkuva, endokkeyaanu roasting, calcination and smelting. Calcination is heating in the limited supply of oxygen or air, whereas roasting is heating in excess of air. Okay, and then smelting. Smelting is done generally in a blast furnace or in a reverberatory furnace. Adu endha nammu manasile kaanadirunnu endu chithram kaanadu chithram manasile namukku enna pettu understand cheyyan pattu manasilayilla. Ini ingalokke cheythu kazhinju nammal ee process kazhiyumbolekku edhu namukku endu kitti metal irukku. പക്ഷേ ചില മെറ്റൽസ് എത്തിപ്പെടാം, നമ്മൾ ഇത്തരം ചില സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ കാർബൺ ഉപയോഗിച്ച് റെഡ്യൂസ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ല. വളരെ റിയാക്ടിവിറ്റി കുറഞ്ഞ ചില മെറ്റൽസ്, ഫോർ എക്സാമ്പിൾ മെർക്കുറി, മെർക്കുറി സൾഫൈഡ്, മെർക്കുറി സിനബാർ എന്ന് പറഞ്ഞ ഒരു മെർക്കുറി നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, HGS. ഇഫ് ദ മെറ്റൽ ഈസ് എ വെരി വീക്ക് മെറ്റൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞത് ഹൈ ഇലക്ട്രോ പോസിറ്റീവ്, ലെസ് ഇലക്ട്രോ പോസിറ്റീവ്, മറ്റുള്ള സിലക്ട്രോ, അതിൻ്റെ താഴെ വരുന്ന ഒരു സാധനമാണ് മെർക്കുറി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ചില സൾഫൈഡ്സ് അതിന്റെ ഓക്സൈഡ്സ്, സച്ച് മെറ്റൽസ്
like magnesium, such metallic oxides are thermally unstable. സാധാരണ ഗതിയിൽ നമ്മൾ മെറ്റൽ സൾഫൈഡിനെ മെറ്റൽ ഓക്സൈഡ് ആക്കിയിട്ട് റെഡ്യൂസ് ചെയ്ത് ഓക്സൈഡ് ആക്കി മാറ്റിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ കാർബണോ ഒക്കെ ഉപയോഗിച്ച് റെഡ്യൂസ് ചെയ്യുന്നു. ഇൻ സം കേസസ് എസ്പെഷ്യലി നമ്മൾ ഇൻ ദി കേസ് ഓഫ് എ ഹൈലി അൺറിയാക്റ്റീവ് മെറ്റൽസ് ലൈക്ക് മെർക്കുറി, ദിസ് മെർക്കുറിക് സൾഫൈഡ് ഓൺ ഹീറ്റിംഗ് സിംപ്ലി ഗെറ്റ്സ് കൺവേർട്ടഡ് ഇൻ ടു For roasting process, then, but in some way, who was heating, then it is directly gets oxidized not into mercury oxide, to mercury. Sulfur is removed as a sulfur dioxide. For mercury sulfide, we have to mercury. For example, if sulfide is oxide, it is reduced. It is not necessary. Simply, heating in excess of air is converted into as മർക്കുറി ആൻഡ് സൾഫർ ഡൈ ഓക്സൈഡ്. മർക്കുറി ഒരു വോൾട്ടൈൽ ലിക്വിഡ് ആണ്, അത് നമുക്ക് കണ്ടൻസ് ചെയ്ത് നേരിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. സാധാരണഗതിയില് ദാറ്റ് ഈസ് കോൾഡ് എസ് എന്താണ് എയർ ഓക്സിഡേഷൻ ആണ്. എയർ ഓക്സിഡേഷൻ അല്ല, എയർ റിഡക്ഷൻ ആണ്. റിഡക്ഷൻ ആണ് അതിനുള്ള മർക്കുറി ഈസ് റെഡ്യൂസ്ഡ്, മർക്കുറി സൾഫൈഡ് ഈസ് റെഡ്യൂസ്ഡ് ഇൻ ടു മർക്കുറി. എയർ റിഡക്ഷൻ പ്രോസസ്. Heating in a limited supply of oxygen can be converted into mercury directly. Chala metals in a case matra ana edha type metals aanu thikko those highly unreactive metals. Idhe valathe unreactive metals nu vera method undu, that is a the metallic sulfide, for example copper lead idhukka sulfide alle when roasted is partially roasted, completely roasted ya endeyum പാർഷ്യലി കുറച്ചു നേരം എയറിന്റെ പ്രസൻസിൽ ഹീറ്റ് ചെയ്യാം. അപ്പൊ എന്ത് സംഭവിക്കും, ഇസ് കൺവേർട്ടഡ് പാർഷ്യലി ഇൻടു സിഒ. അതിലുള്ള ഒരു ഭാഗം കുപ്രിക് സൾഫൈഡ് എന്താ മാറും, കുപ്രിക് ഓക്സൈഡ് ആയി മാറും. അല്ലെങ്കിൽ കുപ്രസ് സൾഫൈഡ് ആണെങ്കിൽ സിഒ ടു എസ് ആണെങ്കിൽ കുപ്രസ് ഓക്സൈഡ് മാറും. ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ. പിന്നെ ഓക്സിജൻ കട്ട് ചെയ്തിട്ട് വെറുതെ ചൂടാക്കുക. അതിൽ എന്തൊക്കെയുണ്ട്, അതിൽ കുപ്രസ് സൾഫൈഡിന്റെ ആ കുപ്ര സൾഫൈഡ് ഒരു ഭാഗം എന്തായി, കുപ്രസ് ഓക്സൈഡ് ആയി. പിന്നെ ചൂടാക്കും, എന്ത് സംഭവിക്കും, സിഒ ടു എസ് പ്ലസ് സിഒ ടു ഒ. ദീസ് ടു വിൽ റിയാക്ട് ടുഗദർ ഫോമിംഗ് ഫോമിംഗ് എസ് ഈ സൾഫർ ഉള്ള രണ്ട് ഓക്സൈഡ് സൾഫർ ഡൈ ഓക്സൈഡ് രണ്ട് നാല് രണ്ട് ആറ് കോപ്പർ. സോ ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇവിടെ സംഭവിക്കുന്നത് കുപ്രസ് സൾഫൈഡിനെ നമ്മൾ പൂർണ്ണമായിട്ട് കുപ്രസ് ഓക്സൈഡ് ആക്കുന്നില്ല, ഭാഗികമായിട്ട് പകുതിന്റെ അടുത്ത് കറക്റ്റ് നമുക്ക് കണക്ക് വെച്ച് മുറിക്കാൻ പറ്റില്ലെങ്കിലും ഇസ് പാർഷ്യലി ഓക്സിഡൈസ്ഡ് ഇൻടു കൺവേർട്ടഡ് ഇൻടു കുപ്രസ് ഓക്സൈഡ് ബൈ ഹീറ്റിംഗ് റോസ്റ്റിംഗ് ഇറ്റ് ഇൻ എ ലിമിറ്റഡ് വല്ലാണ്ട് ഓക്സിജൻ കൊടുക്കാതെ കുറച്ചേരം റിയാക്ഷൻ നടക്കുന്ന പതുക്കെയായിരിക്കും. ഒരു പരിധിയിൽ വരെ ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓക്സിജന്റെ സപ്ലൈ കട്ട് ചെയ്യുക, എയറിന്റെ സപ്ലൈ കട്ട് ചെയ്യുക, വെറുതെ ചൂടാക്കാം. അപ്പൊ അതിലെന്തൊക്കെ ഉണ്ടാവുമ്പോ, അതിൽ നേരത്തെയുള്ള കുപ്രസ് സൾഫൈഡും പുതായിട്ടുണ്ടായ കുപ്രസ് ഓക്സൈഡ് ഇത് രണ്ടും കൂടി തമ്മിൽ റിയാക്ട് ചെയ്യുന്നുണ്ടാവും. That is a, yes, this sulfur reacted to this sulfur oxygen. PBS plus 2 PBO will be giving 3 PB plus SO2. അവിടെയും ഈ PBS-ഉം PBO-യും കൂടി റിയാക്ട് ചെയ്യും. അപ്പൊ ആദ്യം പാർഷ്യലി സൾഫൈഡിനെ ഓക്സൈഡ് ആക്കി മാറ്റുക, അതിനുശേഷം ഈ മിക്സർ ഓഫ് സൾഫൈഡ്സ് ആൻഡ് ഓക്സൈഡ്സ് ഹീറ്റഡ് ടുഗദർ ടു ഫോം ദി മെറ്റൽ. ഇതിന് പറഞ്ഞ പേര് സെൽഫ് റിഡക്ഷൻ പ്രോസസ് എന്ന് പറയും. ദിസ് ഈസ് എയർ റിഡക്ഷൻ പ്രോസസ് ഇൻ ദി കേസ് ഓഫ് മർക്കുറി, ഇൻ ദി കേസ് ഓഫ് കോപ്പർ, ലെഡ്, ആന്റിമണി കുതിരെ പറ്റും. ഈ കേസിലൊക്കെ അത് എന്താണ് സെൽഫ് റിഡക്ഷൻ. റെഡ്യൂസിംഗ് ആയിരുന്നൊരു കാര്യമായിട്ടില്ല, ശ്രദ്ധിക്കാം. ഡയറക്റ്റ് ആയിട്ട് ഇതിന് റെഡ്യൂസിംഗ് ആയി ഡയറക്റ്റ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് ഇത് സെൽഫ് റിഡക്ഷൻ, ഇത് എയർ റിഡക്ഷൻ. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അങ്ങനത്തെ ചില പ്രത്യേക കേസിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്, അതാ കണ്ടീഷനിലേ പറ്റൂ, എല്ലാ സ്ഥലത്തൊന്നും പറ്റൂല. ആ പ്രത്യേക കേസിലൊക്കെ അത് പറ്റും. എന്തായാലും മനസ്സിലാക്കുക, വാട്ട് ഈസ് മിൻ ബൈ സെൽഫ് റിഡക്ഷൻ, വാട്ട് ഈസ് മിൻ ബൈ എയർ റിഡക്ഷൻ. ഇത് സിനമ മർക്കുറിന്റെ ഓർഡർ കേസിൽ സൾഫൈഡ് കൻ ഡയറക്ട്ലി ബി ഹീറ്റഡ് ഇൻ എയർ. So that it is converted into mercury and sulfur dioxide. Why it happens? ഇതിപ്പോ മർക്കുറി ഓക്സൈഡ് നമ്മൾ നേരത്തെ കേസിൽ എല്ലാത്തിന്റെ കേസിലും എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, Fe S plus O2 giving
Fe plus SO, FeO plus SO2. Metal sulfide is converted into metal oxide. Sulfide on roasting is converted not into the oxide, directly into the metal. The pentagon carbon that because the metal oxide formed, that formed the is thermally unstable. The mercuric sulfide plus oxygen giving mercuric oxide plus sulfide. HG all down. HG into case that HG is thermally unstable, heating temperature, the high temperature oxide unstable, and so I get to oxygen with the pure metal. Yes, this to react to form pure mercury. Pure la mercury method. Purity level. Purity number at the step. This is an air reduction. For the clear on the that is the mercury cinnabar can directly be reduced by heating in oxygen so that mercuric sulfide is converted to mercury and the sulfur is removed as sulfur dioxide. The ore is partially converted into sulfide, ore is partially converted into oxide ore, and this mixture is heated in the absence of air so that the sulfur and oxygen in that mixture combined upon sulfur dioxide to free the metal. Bring the sulfur and oxygen with the sulfur dioxide metal free out. In other words, self reduction and then air reduction. I don't know what it is. Okay. High temperature, when you are in the case, you will have to rail.
because of this practical difficulty. Is it clear? Reduce ചെയ്യാ ഞാൻ പറഞ്ഞു വളരെ ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കണം. ചൂടാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി പൊതുവാ ചൂടാക്കി എന്ന് വെച്ചോ ഉണ്ടാവുന്ന മെറ്റൽ എന്ത് ചെയ്യും? ആ കണ്ടീഷൻ ആ ഹൈ ടെമ്പറേച്ചറിൽ കാർബണ റിയാക്ട് ചെയ്ത് മെറ്റലിന്റെ കാർബൈഡ് കാർബൈഡ് ഫോം ചെയ്യും. അപ്പൊ അത് കുഴപ്പം തന്നെയാണ്, ആ മെറ്റലിന്റെ ഡ്യൂരിറ്റി ഒക്കെ പോകും. ആ അങ്ങനത്തെ കേസിൽ നമ്മൾ എന്ത് ചെയ്യും? പലപ്പോഴും അത് ഉപയോഗിക്കാം. അപ്പൊ എന്താ ഉപയോഗിക്കാൻ പറ്റില്ല? കാർബൺ റിഡക്ഷൻ പ്രോസസ് ഈസ് നോട്ട് പ്രാക്ടിക്കൽ. രണ്ട് റീസൺ ആണ്. ഒന്ന്, വെരി ഹൈ ടെമ്പറേച്ചേഴ്സ് ആർ ടു ബി ഇലക്ട്രോളിസിസ് and we call it endu parayunnaro electrometallurgy ennaru. Electrometallurgy, that is electrolysis. Appo telamudi kaaryana pakshe vera rishilla electrolysis. What this such a process is called, generally called electrometallurgy, in which the final reduction process is carried out by the electrolysis of the fused chloride oxide or hydroxide of the metal. Generally chloride ke double white koodalum appo adinde adey roopathil aaki edukkuva oxide aayito hydroxide aayito chila case ilengilum chloride aayito ovaro case il chloride aayito okke maatiyadi shesham endiya adine electrolysis nadathuva bypassing current mathilayile so that appo rakshayila adu decompose cheyidu namukku ariya sodium chloride nammal sodium chloride inde fused sodium chloride electrolyze cheyidale sodium is deposited our liberated at the cathode and chloride at the anode. Okay, aluminum oxide, aluminum oxide na nammal electrolysis nadathikkanale aluminum is deposited at the cathode and oxygen liberated at the anode. Appo angane nammal electrolysis nadathittu namukku vanga reduce electrolytic reduction adi ella case ilum possible nan parna possible aanengil telavudi parivadiyana karandi namukku ariya appo endu venam മറ്റ് പോസിബിലിറ്റി ഇല്ലാണ്ടാവുമ്പോഴാണ് എന്ത് നടക്കുന്നത്? മറ്റ് റിഡക്ഷൻ പ്രോസസ്സ് ബുദ്ധിമുട്ടാവുമ്പോൾ ലുക്ക് ഫോർ ദിസ് പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് മെറ്റൽ, ദാറ്റ് ഈസ് കോൾഡ് ഇലക്ട്രോ മെറ്റലർജി. ഇലക്ട്രോളിസിസ് ഈസ് ദ പ്രോസസ് ഓഫ് റെഡ്യൂസിങ് സച്ച് എ മെറ്റൽ, പ്രൊഡക്ഷൻ ഓഫ് സച്ച് മെറ്റൽസ് ബൈ റിഡക്ഷൻ. അത് ക്ലിയർ ആയല്ലോ. അതായത് കാർബൺ റിഡക്ഷന്റെ ബുദ്ധിമുട്ട് വരുന്ന ഇങ്ങനത്തെ കേസുകളിൽ ഇറ്റ്സ് നോട്ട് ഫീസിബിൾ because of the temperature required as well as the possibility of the carbon formation. Carbon reduction is not possible, not practical in the case of a highly reactive metals. And in such a case other methods are used. There is one method on the electrolytic reduction. Okay, think about the method ulladu, that is instead of using carbon as reducing agent, at least in some cases, especially namadare somewhat reactive metals, aluminum is used as the reducing agent. Aluminum ile oru pratheka gunam undu, adayide aluminum oxidation, if you represent the oxidation of aluminum to aluminum oxide, we can see that Al2O3 4Al plus 3O2 giving 2Al2O3. This reaction has an extremely high delta H value of 3000. It's 600 and something. It's very high. It's very high, and we can see that the oxidation of aluminium is a highly exothermic process. നമ്മൾ ഇപ്പോൾ ഓക്സിഡേഷനെ പറ്റി പറയുന്നത് റെഡ്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ചില ഓക്സൈഡ്സ്. നമുക്ക് എന്ത് വെച്ച് റെഡ്യൂസ് ചെയ്യാം? ബുദ്ധിമുട്ടല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ട്, കാർബൺ ഫോർമേഷനും ഓവർ ഹൈ ടെമ്പറേച്ചർ റിക്വയർഡ് ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനത്തെ കേസിൽ നമ്മൾ ചിലപ്പോൾ എന്ത് ഉപയോഗിക്കും? ഇലക്ട്രോളിസിസ് പ്രയോഗിക്കും. ഉപയോഗിക്കില്ല, പ്രയോഗിക്കില്ല. എന്ത് പ്രയോഗിക്കും? ഇലക്ട്രോ
petrol spraying only therapy can use aluminum as a reducing agent. And aluminum has an advantage that the oxidation of aluminum is a highly exothermic process. Suppose we use aluminum for the reduction of a metal. For example, Cr2O3 plus Al giving 2Al giving Al2O3 plus 2Cr. This reaction. But what is the chromium oxide in aluminum which reduce in aluminum oxide to chromium? Chromium prepare chromium oxide chromium carbide formation. Chromium oxide aluminum reduce aluminum gets converted into aluminum oxide. Put in the oxide and aluminum oxide. The aluminum oxide formation le ease in the heat vadare koodalana magari ella metallic process choodakanda parivadi ibada chooda adigaakanda karan endane ee reaction koduthu varuna chooda enna it is sufficient to maintain the reaction so that external heating is only limited. Required is only limited. The heat release or energy release. The thermal energy release during the process of conversion of aluminum into aluminum oxide is very cool. That's why we have to do this. External heating required is only limited. ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ തന്നെ റിയാക്ഷൻ നടക്കും. നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് തന്നെ മതി ഇതിനെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. പുറത്തുനിന്നധികം ചൂടാക്കണം. ഒരുപാട് ഫ്യൂലൊക്കെ ആവുന്നുണ്ട്. അലുമിനും വില കൂടിയ സാധനമാണ്. കുറെ പ്രശ്നങ്ങൾ കാർബണെ അപേക്ഷിച്ച് കോക്കിനെ ഗോൾഡിനെ അപേക്ഷിച്ച് അലുമിനിയം ഇസ് കോസ്റ്റ്ലി ബട്ട് കാർബൺ പറ്റില്ല. അപ്പൊ പറ്റുന്ന ഒരു സാധനമാണ്. ഈ ഹീറ്റ് പുറത്ത് വിടുന്നത് കൊണ്ടാണ് ഇതിന് ഇത്രയും എളുപ്പത്തിൽ ഇതിന് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത്. വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഈ പ്രോസസ്സിന് ഒരു പേര് നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും. ഇസ് കോൾഡ് തെർമൈറ്റ് പ്രോസസ്സ് എന്ന് പറയും. അല്ലെങ്കിൽ അലൂമിനോ തെർമിക് പ്രോസസ്. റിഡക്ഷൻ ഓഫ് എ സർട്ടൻ മെറ്റൽ ഓക്സൈഡ്സ് ലൈക്ക് Cr2O3, മാംഗനീസ് ഓക്സൈഡ് എക്സെട്ര. ഇതൊക്കെ കാർബൺ ഫോർമേഷൻ കൂടുതൽ കാർബൺ ഉപയോഗിച്ച് റിഡ്യൂസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അവിടെ നമ്മൾ അലൂമിനോ ഉപയോഗിക്കുക. Aluminum ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്രധാന വെച്ചാൽ പറഞ്ഞത് എന്താണ്, ദ കൺവേർഷൻ ഓഫ് അലൂമിനിയം ടു അലൂമിനിയം ഓക്സൈഡ് ഇസ് എ ഹൈലി എക്സോതെർമിക് പ്രോസസ് ആൻഡ് ദി ഹീറ്റ് റിലീസ്ഡ് ഇൻ ദിസ് റിയാക്ഷൻ ഇസ് സഫിഷ്യന്റ് ടു മെയിൻറ്റെയിൻ ദ റിഡക്ഷൻ പ്രോസസ്. നോ അഡീഷണൽ ഓർ എക്സ്റ്റേണൽ ഹീറ്റിംഗ് ഇസ് റിക്വയർഡ്. തുടങ്ങി കഴിഞ്ഞാൽ റിയാക്ഷൻ നടന്നോളും. പുറത്തധികം ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് ഈ റിയാക്ഷൻ പെട്ടെന്ന് നടന്നു കിട്ടും. മാത്രമല്ല നമുക്ക് ഒരുപാട് ലാഭമുണ്ട് ഇന്ധനത്തിൽ. മനസ്സിലായില്ലേ? ഹീറ്റിംഗ് എന്താ സാറിന് ഹീറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ കോളോ കോക്കോ ഒക്കെ കത്തിച്ചിട്ടോ അല്ലെങ്കിൽ മരുന്ന് കത്തിച്ചിട്ടോ കറണ്ട് ഉപയോഗിച്ചൊക്കെ ഹീറ്റ് ചെയ്യും. ആ ഹീറ്റ് ചെയ്യുന്ന അത് ചിലവ് നമുക്ക് കുറവായിരിക്കും. പക്ഷേ അലുമിനിയത്തിന് ചിലവുണ്ട് വേറെ കാര്യം. എന്നാലും ആൻഡ് ഇറ്റ് ഇസ് യൂസ്ഡ് ഇൻ ദി റിഡക്ഷൻ ഓഫ് ഓക്സൈഡ്സ് ഓഫ് ക്രോമിയം, മാംഗനീസ് എക്സെട്ര. മാംഗനീസ് MnO2 ആവാം, MnO ആവാം, മാംഗനീസ് ഡൈ ഓക്സൈഡ് എന്തെങ്കിലാവട്ടെ, മാംഗനീസ് ഓക്സൈഡിന്റെയും ക്രോമിയം ഓക്സൈഡിന്റെ റിഡക്ഷൻ നമ്മൾ ഉപയോഗിക്കുന്ന റിഡ്യൂസിങ്ങിന്റെ അലൂമിനിയമാണ്. ഇറ്റ് ഈസ് കോൾഡ് അലൂമിനോ തെർമിക്. തെർമിക് എന്ന വാക്ക് വന്നാൽ ഹീറ്റ് അങ്ങോട്ട് പോകുന്നില്ല. രണ്ട് സാധനം മെൽറ്റ് ചെയ്യാൻ വേണ്ടി രണ്ടും കൂടി മിക്സ് ചെയ്ത് അയൺ ഓക്സൈഡ് അലുമിനിയം കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് ചൂടായി കൊടുത്താൽ മതി. അപ്പോഴെ അയൺ ഓക്സൈഡ് അലുമിനിയം റിയാക്ട് ചെയ്യുമ്പോൾ അയണും അലുമിനിയം ഓക്സൈഡും ആവും. ഇപ്പൊ ഭയങ്കര ഹീറ്റ് ഉണ്ടാവും, അതുകൊണ്ട് അയൺ ഉരുകും, വെൽഡഡ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. അതിലൊക്കെ നമ്മൾ പോകുന്നില്ല. തൽക്കാലം എന്താണ് അലുമിനിയം തെർമിക് പ്രോസസ്സ് എന്ന് മനസ്സിലാക്കുക. അലുമിനിയം തെർമിക് പ്രോസസ്സ് റിഡക്ഷൻ ഓഫ് സർട്ടൻ മെറ്റൽ ഓക്സൈഡ്സ് ലൈക്ക് ക്രോമിയം ഓക്സൈഡ്, മാംഗനീസ് ഓക്സൈഡ് എക്സെട്ര യൂസിംഗ് അലൂമിനിയം ആസ് ദി റിഡ്യൂസിംഗ് ഏജന്റ്. ആൻഡ് ദി അഡ്വാൻറ്റേജ് ഓഫ് യൂസിംഗ് അലൂമിനിയം ഈസ് ദ കൺവേർഷൻ ഓഫ് അലൂമിനിയം ടു അലൂമിനിയം ഓക്സൈഡ് ഈസ് എ ഹൈലി എക്സോതെർമിക് പ്രോസസ്. സോ ദാറ്റ് അഡീഷണൽ ഹീറ്റിംഗ് റിക്വയർഡ് ഈസ് ഓൺലി ലിമിറ്റഡ്. ഓക്കെ, അങ്ങനെ റിഡ്യൂസ് ചെയ്യാം. അലൂമിനിയം തെർമിക് പ്രോസസ്. നേരത്തെ പറഞ്ഞ വാക്ക് എന്തായിരുന്നു? ഇലക്ട്രോ മെറ്റലർജി.